ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വിശുദ്ധ ജർമയൻ കുസീനെയാണ്. ഫ്രാൻസിൽ ടുളൂസിന് സമീപം പിബ്രെ എന്നൊരു കൊച്ചു ഗ്രാമത്തിലാണ് ജർമയൻ ജനിച്ചത്. കണ്ടമാല എന്ന സുഖക്കേട് അവളെ ചെറുപ്പത്തിൽ തന്നെ ബാധിച്ചു. അതിനാൽ ഒരു കൈക്ക് സ്വാധീനമുണ്ടായിരുന്നില്ല. ചെറുപ്പത്തിൽ തന്നെ അവളുടെ അമ്മ മരിച്ചു. രണ്ടാനമ്മയും അവളെ സ്നേഹിച്ചതുമില്ല. അസുഖം പകരാതിരിക്കാൻ ജർമയനെ താമസിപ്പിച്ചത് കുതിരാലയം പോലെ ഒരു മുറിയിലായിരുന്നു. ഭക്ഷണവും ശരിക്കും നൽകിയിരുന്നില്ല. പകൽ സമയം അവളെ രണ്ടാനമ്മ ആടുമേയ്ക്കാനായി പറഞ്ഞു വിടും. രണ്ടാനമ്മ അവൾക്ക് കുറച്ച് ഭക്ഷണം മാത്രമേ നൽകിയിരുന്നുള്ളൂ. അതിൽ നിന്നും അവൾ ദരിദ്രർക്ക് ദാനം ചെയ്യുമായിരുന്നു. ജർമയന് വിദ്യാഭ്യാസം ലഭിച്ചിരുന്നില്ല. പക്ഷേ അവൾ ജപമാല ചൊല്ലാൻ പഠിച്ചു. അവൾ ദിവസം തോറും വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചിരുന്നു. കൂടാതെ ദൈവമാതാവിനോട് അവൾക്ക് വലിയ ഭക്തിയും ഉണ്ടായിരുന്നു. മകളുടെ വിശുദ്ധിയെപ്പറ്റിയും ഫാരിയുടെ ക്രൂരതയെപ്പറ്റിയും പിതാവിന് അറിയാമായിരുന്നു. മകളെ സ്നേഹപൂർവ്വം വളർത്തണമെന്ന് അദ്ദേഹം ആജ്ഞാപിച്ചിരുന്നു. എന്നാൽ ഫലമൊന്നും ഉണ്ടായില്ല. ജർമയൻ അവളുടെ മുറിയുടെ ഏകാന്തതയിൽ പരാതികളില്ലാതെ ജീവിച്ചു. അങ്ങനെ ഒരു ദിവസം തൻ്റെ ഇല കൊണ്ടുള്ള ശയ്യയിൽ 1601 22-ാമത്തെ വയസ്സിൽ അവൾ മരിച്ചു. അവളുടെ പ്രശസ്തമായ വിശുദ്ധി നാമകരണത്തിന് വഴി തെളിച്ചു. 1867 9 പീസ് മാർപ്പാപ്പ അവളെ വിശുദ്ധ എന്ന് നാമകരണം ചെയ്തു. പ്രിയ കൂട്ടുകാരെ, ഓരോരുത്തരും തങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ ശരിയായി വിനിയോഗിച്ചാൽ വിശുദ്ധിക്ക് തടസ്സമൊന്നുമില്ലെന്ന് വിശുദ്ധ ജർമയന്റെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നു. അതുകൊണ്ട് നമുക്കും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് വിശുദ്ധരായിത്തീരാം. കൊച്ചു കാര്യങ്ങൾ ഒത്തിരി വലിയ സ്നേഹത്തോടെ.